പരിശുദ്ധാത്മാവെ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. പരിശുദ്ധാത്മാവെ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിനഗ്നി നിറച്ചിടണേ. നിത്യവും കൂടെ വസിക്കുന്നോനേ, അഭിഷേകത്തിനഗ്നി നിറച്ചിടണേ. ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു, എന്നുള്ളിൽ നിറയുന്ന ദൈവിക ശക്തി ലൗകിക ശക്തിയെ തകർത്തിടുന്നു. പാപനീതി ന്യായ ബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ. പാപനീതി ന്യായ ബോധ്യങ്ങൾ ഹൃത്തിൽ നിറച്ചെന്നെ അഭിഷേചിക്കൂ. പരിശുദ്ധാത്മാവെ സഹായക, നിരന്തരമെന്നെ സഹായിക്കണേ. വചനം പഠിക്കുവാൻ കൃപ ചൊരിയണമേ, അനുസ്മരിച്ചിടാനും വരമരുളൂ. വചനം പഠിക്കുവാൻ കൃപ ചൊരിയണമേ, അനുസ്മരിച്ചിടാനും വരമരുളൂ. ദൈവപുത്രന് സാക്ഷ്യമേകാൻ അഭിഷേക അഗ്നിയെ ജ്വലിപ്പിച്ചിടൂ. ദൈവപുത്രനു സാക്ഷ്യമേകാൻ അഭിഷേക അഗ്നിയെ ജ്വലിപ്പിച്ചിടു. പ്രൈസ് ദ ലോർഡ്. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അഭിഷേക അഗ്നിയുടെ എല്ലാ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഉന്നതമായ അഭിഷേകങ്ങളും അനുഗ്രഹങ്ങളും സമൃദ്ധമായി വർഷിക്കപ്പെടട്ടെ. ഹാലലുയ്യ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം സങ്കീർത്തന പുസ്തകം 34 അധ്യായത്തിൽ 21 തിരുലിഖിതത്തിൻ്റെ 2 ഭാഗം. നീതിമാന്മാരെ ദ്വേഷിക്കുന്നവർക്ക് ശിക്ഷാവിധി ഉണ്ടാകും. പ്രൈസ് ദ ലോർഡ്. നീതിമാന്മാരെ ദ്വേഷിക്കുന്നവർക്ക് ശിക്ഷാവിധി ഉണ്ടാകും. ഹല്ലേലൂയ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്ഭുതകരമായ അഭിഷേകം നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് പ്രവഹിക്കുന്നതിനായി ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു വ്യക്തിയുടെ അനുഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. എൻ്റെ പേര് ഏലിയ മാത്യു. പള്ളിക്കുന്നത്ത് കൊരട്ടി എന്ന സ്ഥലം. എനിക്ക് 10 പ്രമേഹം തുടങ്ങിയിട്ട് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ശരീരം മുഴുവനും മുഖത്തും നീരും വീക്കവും അനുഭവപ്പെട്ടിരുന്നു. ഡോക്ടർമാർ ടെസ്റ്റ് ചെയ്തപ്പോൾ കിഡ്നി 50% ഫെയിലിയറാണെന്നും പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്നും പറഞ്ഞു. ശക്തിയായ അതികഠിനമായ വേദന എനിക്കുണ്ടായിരുന്നു. 2007 ഫെബ്രുവരിയിൽ ഇത് കൂടുതൽ കലശമായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഫെബ്രുവരിയിലെ 2 വെള്ളിയാഴ്ച
അഭിഷേകാഗ്നി പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആരാധന സമയത്ത് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, എൻ്റെ യേശുവെ എന്നെ സുഖപ്പെടുത്തണമേ എന്ന്. അതിനുശേഷം ഞാൻ പോയി പരിശോധിച്ചപ്പോൾ എൻ്റെ കിഡ്നി സംബന്ധമായ രോഗപീഡകൾ പൂർണ്ണമായും വിട്ടുപോയിരിക്കുന്നതായി കണ്ടു. പിന്നീട് ഇന്ന് വരെ എൻ്റെ ശരീരത്തിൽ വീക്കവും നീരും വന്ന് എന്നെ അലട്ടിയിട്ടില്ല. എൻ്റെ ഈശോ എന്നെ സുഖപ്പെടുത്തി. ഞാൻ എൻ്റെ ഈശോയ്ക്ക് ആയിരം ആയിരം നന്ദി അർപ്പിക്കുന്നു. കൊരട്ടിയിൽ നിന്നും മാത്യു അറിയിക്കുന്നു. ഹാലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക് അഭിഷേകമുണ്ട്. നിങ്ങൾ യേശുവിൻ്റെ നാമം വിളിച്ചാൽ ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ സ്വർഗീയമായ അഭിഷേകങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കുടുംബങ്ങളിലുണ്ട്. ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന സ്ഥലങ്ങളിലിരുന്ന് രണ്ട് കരങ്ങളൽപ്പം തുറന്നു പിടിച്ച് കണ്ണടച്ച് വിശ്വാസത്തോടെ നിങ്ങളുടെ മനോവിഷമങ്ങളിലേക്ക്, രോഗപീഡകളിലേക്ക്, കുടുംബ പ്രശ്നങ്ങളിലേക്ക്, ഓരോ തരത്തിലെ അസ്വസ്ഥതകളിലേക്ക് യേശുവിനെ വിളിക്കുക. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. കർത്താവെ, ഈ നിമിഷങ്ങളെ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാക്കണമേ. എല്ലാ കുടുംബാംഗങ്ങൾക്കും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തക്കവണ്ണം കുടുംബങ്ങളെ ഇപ്പോൾ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷകളിൽ പങ്കുചേരാൻ പറ്റാതെ പല സ്ഥലങ്ങളിൽ ചിതറിക്കിടക്കുന്ന ദൈവമക്കൾ ഇപ്പോൾ ടെലിവിഷന് മുമ്പിലേക്ക് ഒരുമിച്ച് കൂടാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ. കർത്താവെ, രോഗങ്ങൾ, ക്ഷീണങ്ങൾ, സങ്കടങ്ങൾ, വെറുപ്പ്, വൈരാഗ്യം, മനസ്സിൽ നിരാശ, ആത്മഹത്യാ ചിന്തകൾ, കുറ്റബോധം, ഓരോ കാര്യങ്ങളെക്കുറിച്ചുള്ള ഉത്കണ്ഠ, ആകുലത, ഇങ്ങനെയുള്ള ഭാരങ്ങളാൽ ഇരിക്കുന്ന ഓരോ മക്കളെയും സ്പർശിക്കണമേ കർത്താവെ. ഈ വചനം കേൾക്കാൻ തടസ്സമുള്ള എല്ലാവരുടെയും തടസ്സങ്ങൾ വിട്ടുമാറി പോകട്ടെ. ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും പ്രവേശിക്കാൻ തക്കവണ്ണം എല്ലാ ഹൃദയങ്ങളും തുറക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും പ്രവേശിക്കാൻ തക്കവണ്ണം എല്ലാ ഹൃദയങ്ങളും തുറക്കപ്പെടട്ടെ. എല്ലാ ഹൃദയങ്ങളുടെ മേലും പരിശുദ്ധാത്മാവെ പ്രവർത്തിക്കണമേ. ദൈവരാജ്യത്തിൻ്റെ ദൂത് സ്വീകരിക്കുവാൻ, ദൈവരാജ്യത്തിൻ്റെ ദൂത് സ്വീകരിക്കുവാൻ പരിശുദ്ധാത്മാവെ എല്ലാ ജനപദങ്ങളെയും ഒരുക്കണമേ, ഗോത്രങ്ങളെ ഒരുക്കണമേ, വംശങ്ങളെ ഒരുക്കണമേ. ദൈവമേ, സ്വർഗം തുറന്ന്, സ്വർഗം തുറന്ന്, സ്വർഗം തുറന്ന് അഭിഷേകം വർഷിക്കണമേ, അഭിഷേകത്തെ നൽകണമേ. അങ്ങയുടെ സഭ ശക്തി പ്രാപിക്കട്ടെ, അങ്ങയുടെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ, അങ്ങയുടെ കുടുംബങ്ങൾ ശക്തി പ്രാപിക്കട്ടെ. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന. ക്ഷീണം, മടുപ്പ്, മന്ദത, മരവിപ്പ് യേശുവിനെ നാമത്തിൽ വിട്ടുമാറി പോകട്ടെ. ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ ആരാധന, യേശുവേ സ്തോത്രം. യേശുവേ ആരാധന, യേശുവേ നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രൈസ് ദ ലോർഡ്, ഹല്ലേലൂയ. സങ്കീർത്തന പുസ്തകം 34 അധ്യായത്തിൽ 21 വാക്യം: നീതിമാന്മാരെ ദ്വേഷിക്കുന്നവർക്ക് ശിക്ഷാവധി ഉണ്ടാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അടുത്ത കാലത്ത് ഒരു ദിവസം അച്ഛൻ ശ്രദ്ധിക്കുമ്പോൾ ഒരു ജീപ്പിൽ കുറച്ച് മൈക്ക് വെച്ച് കെട്ടി ഏതാനും ആളുകൾ കേരളത്തിലെ ഉന്നതരായ ദൈവദാസന്മാരെ ദുഷിച്ച് സംസാരിച്ചുകൊണ്ട് വളരെ അസഭ്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് കടന്നു പോകുന്ന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അച്ഛൻ വീണ്ടും ഇരുന്ന് ചിന്തിച്ചപ്പോൾ, കേരളത്തിൽ കുറച്ച് കാലങ്ങളായി പത്രങ്ങളിലും ടെലിവിഷൻ ചാനലുകളിലും ഓരോ വേദികളിലും കേരളത്തിലെ അതിധന്യരായ ബിഷപ്പുമാരെയും സഭാപിതാക്കന്മാരെയും ധന്യരായ മേലധ്യക്ഷന്മാരെയെല്ലാം വളരെ ലാഘവ ബുദ്ധിയോടെ ദുഷിച്ച് സംസാരിക്കുന്ന, ദുഷ്ടലാക്കോടെ, കുത്സിത ലക്ഷ്യത്തോടെ മതങ്ങളെയും മതമേലധ്യക്ഷന്മാരെയും സഭാ ശുശ്രൂഷകരെയും ശുശ്രൂഷകളെയും ദുഷിച്ച് സംസാരിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഈ നാട്ടിൽ കടന്ന് വിളയാടുന്നത് അച്ഛൻ പത്രമാധ്യമങ്ങളിലൂടെ ശ്രദ്ധിച്ചു. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ഒരു സംഭവത്തെ മനസ്സിൽ വെച്ച് ദൈവമായ കർത്താവിനെ സന്നിധിയിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയ ഒരു സംഗതിയുണ്ട്. ദൈവം തിരഞ്ഞെടുത്തവരെ, ദൈവം തിരഞ്ഞെടുത്ത് വേർതിരിച്ചവരെ, ദൈവം അംഗീകാരം മുദ്രവെച്ച് ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി വേർതിരിച്ചവരെ ദുഷിക്കുകയും നിന്ദിക്കുകയും പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്നത് ദൈവം നിരോധിച്ചിരിക്കുന്നു. ദൈവം അത് അംഗീകരിക്കുന്നില്ല. അതിനെക്കുറിച്ച് യൂദാസിൻ്റെ ലേഖനത്തിൽ 8 വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: സ്വപ്നങ്ങളിൽ നിമഗ്നമായിരിക്കുന്ന ഈ മനുഷ്യർ ശരീരത്തെ അശുദ്ധമാക്കുകയും അധികാരത്തെ തള്ളിപ്പറയുകയും മഹിമ അണിഞ്ഞവരെ നിന്ദിക്കുകയും ചെയ്യുന്നു. പ്രധാന ദൂതനായ മിഖായേൽ മോശയുടെ ശരീരത്തെ തൊല്ലി പിശാചിനോട് തർക്കിച്ചപ്പോൾ അവനെ കുറ്റപ്പെടുത്തി ഒരു നിന്ദാവചനം പോലും ഉച്ചരിക്കാൻ മിഖായേൽ തുനിഞ്ഞില്ല. പിന്നെയോ കർത്താവ് നിന്നെ ശാസിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞു. ഈ മനുഷ്യരാകട്ടെ തങ്ങൾക്ക് മനസ്സിലാകാത്ത എല്ലാ കാര്യങ്ങളെയും ദുഷിക്കുന്നു. വിശേഷ ബുദ്ധിയില്ലാത്ത മൃഗങ്ങളെ പോലെയാണവർ.
തങ്ങളുടെ ജന്മവാസന കൊണ്ട് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ വഴി അവർ മലിനരാവുകയും ചെയ്യുന്നു. അവർക്ക് ദുരിതം. എന്തുകൊണ്ടെന്നാൽ അവർ കായന്റെ മാർഗം അവലംബിക്കുകയും ലാഭേച്ഛ കൊണ്ട് ബാലാമിന്റെ തെറ്റിൽ ചെന്ന് വീഴുകയും കോറായുടെ പ്രക്ഷോഭത്തിൽ നശിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. ഈ കൂട്ടർ കായന്റെ മാർഗത്തിലാണ് നടക്കുന്നതെന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു. എന്താണ് കായന്റെ മാർഗം? കായന്റെ മാർഗം, പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശുദ്ധ ലിഖിതത്തിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നു, ആബേൽ ദൈവസന്നിധിയിൽ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചു. ദൈവത്തിൻ്റെ പ്രീതി ആബേലിൻ്റെ മേലുണ്ടായിരുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം ആബേലിൻ്റെ മേലുണ്ടായിരുന്നു. ദൈവത്തിന് ബലിയർപ്പിച്ചപ്പോൾ അവൻ്റെ സർവ്വഹൃദയവും സർവ്വ കഴിവും ഉപയോഗിച്ച് ഏറ്റവും ശ്രേഷ്ഠമായി ആബേൽ ദൈവത്തിന് ബലിയർപ്പിച്ചു. എന്നാൽ കായനാകട്ടെ, അവൻ ഒരു ദൈവിക മാർഗത്തിൽ നടക്കാനുള്ള കൃപ, അവന് ദൈവിക മാർഗത്തിൽ നടക്കാനുള്ള ഒരു തുറവിയില്ലാത്ത മനുഷ്യനായിരുന്നു. അവനൊരു കാട്ടു മനുഷ്യനെ പോലെയായിരുന്നു. അവൻ്റെ സഹജമായ വാസന പ്രകാരം നടന്നു. അവൻ്റെ സഹജമായ വിശേഷ ബുദ്ധി ഇല്ലാത്ത മൃഗങ്ങളെ പോലെ അവൻ്റെ സഹജമായ വാസന പ്രകാരം മുന്നോട്ട് നീങ്ങി. അവൻ മലിനനായി. അവൻ്റെ ബലിയർപ്പണവും അതുപോലെ ശുഷ്കമായ ഒരു ബലിയർപ്പണമായിരുന്നു. ദൈവസന്നിധിയിൽ ആ ബലിയർപ്പണം സ്വീകരിക്കപ്പെട്ടില്ല. അപ്പോൾ അവൻ്റെ ഹൃദയത്തിൽ സഹോദരനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായി. അസൂയ, വെറുപ്പ്, അമർഷം, സങ്കടം, ദേഷ്യം, പിണക്കം, ഗർവ്, അഹങ്കാരം, ഇങ്ങനെയുള്ള ഒരുപാട് നാശകരമായ വികാരങ്ങൾ കൂടിച്ചേർന്ന് കട്ട പിടിച്ച് കായന്റെ മനസ്സിൽ സഹോദരനെ കൊല്ലാനുള്ള വെറുപ്പുണ്ടായി. സത്യത്തിൽ ഇവർ തമ്മിലുള്ള പ്രശ്നം എന്താണ്? ആബേൽ എന്ത് തെറ്റാ ചെയ്തത്? അവൻ വല്ല ദുർമാർഗത്തിൽ ജീവിച്ച? അവൻ്റെ കുടുംബത്തിന് നാശമുണ്ടാക്കുന്ന, മോശപ്പേരുണ്ടാക്കുന്ന എന്തെങ്കിലും പ്രവൃത്തി ചെയ്താ? അവൻ കായന് എന്തെങ്കിലും ഉപദ്രവം ചെയ്താ? അവൻ എന്തെങ്കിലും ശണ്ട കൂടിയോ? ഒന്നും ഉണ്ടായിട്ടില്ല. ആബേൽ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ച്. ദൈവത്തിൻ്റെ പ്രീതി ആബേലിൻ്റെ മേലുണ്ടായിരുന്നു. അത് സഹിക്കാൻ പറ്റാത്ത കഠിനമായ അസൂയയും കഠിനമായ അമർഷവും കഠിനമായ പ്രതികാര ബുദ്ധിയും കായൻ്റെ മേൽ കൊടുമ്പിരികൊണ്ട് അത് ഒരു കൊലപാതകത്തിൽ കലാശിച്ച്. ഇന്നും ഇതുപോലുള്ള സംഭവമാണ് ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ വഴികളിലൂടെ നടക്കുന്നതിൽ ശ്രദ്ധ വെച്ച് ജീവിക്കുന്ന അതിധന്യരായ ശ്രേഷ്ഠന്മാരെയും ശുശ്രൂഷകരെയും ദൈവിക മാർഗത്തിൽ വ്യാപരിക്കുന്ന ദൈവ മക്കളെയും ദൂഷിച്ച് സംസാരിക്കാൻ ഒരു മടിയില്ലാത്ത നിരവധി വ്യക്തികൾ ഇന്ന് നമുക്ക് ചുറ്റും വിളയാടുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അടുത്ത കാലത്ത് ഒരു MLA അതിശ്രേഷ്ഠനായ ഒരു സഭാധ്യക്ഷനെതിരെ തുറന്നു വിട്ടിരുന്ന ആക്രോശങ്ങളച്ച് ശ്രദ്ധിച്ച് സാമാന്യ ബുദ്ധിയില്ലാത്ത ഒരു മനുഷ്യൻ പോലും പറയാത്ത വിധം നീചമായി സംസാരിച്ചവൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഇതെല്ലാം ഈ കാലഘട്ടത്തിൽ സംഭവിക്കുന്നത്? വിശുദ്ധ ലിഖിതം അതിനെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന ഇങ്ങനെയാണ്. തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിൽ, 2-ാമത്തെ ലേഖനത്തിൽ 3-ാമത്തെ അധ്യായത്തിൽ 1 മുതലുള്ള വാക്യങ്ങൾ, ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, അവസാന നാളുകളിൽ ക്ലേശപൂർണമായ സമയങ്ങൾ വരും. അപ്പോൾ സ്വാർത്ഥ സ്നേഹികളും ധനമോഹികളും അഹങ്കാരികളും ഗർവിഷ്ഠരും ദൈവദൂഷകരും മാതാപിതാക്കന്മാരെ അനുസരിക്കാത്തവരും കൃതജ്ഞരും വിശുദ്ധിയില്ലാത്തവരുമായ മനുഷ്യരുണ്ടാകും. അവർ മനുഷ്യത്വമില്ലാത്തവരും ഒന്നിനും വഴങ്ങാത്തവരും അപവാദം പറയുന്നവരും ആത്മനിയന്ത്രണം ഇല്ലാത്തവരും ക്രൂരന്മാരും നന്മയെ വെറുക്കുന്നവരും വഞ്ചകരും എടുത്തുചാട്ടക്കാരുമായിരിക്കും. ഹല്ലേലൂയ. ഇങ്ങനെയുള്ള ദുഷ്ടത ഹൃദയത്തിൽ കുടികൊള്ളുമ്പോൾ അത് നിന്ദാവചനങ്ങളായി പുറത്തേക്കൊഴുകും. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ബൈബിളിൽ ഇതിന് ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. സംഖ്യയുടെ പുസ്തകത്തിൽ 12-ാമത്തെ അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ, ദൈവം തെരഞ്ഞെടുത്ത മോശപ്രവാചകൻ, എന്നാൽ മോശയുടെ ഭാര്യയായ കുശി സ്ത്രീയെ പ്രതി മോശയുടെ തൊട്ടടുത്തുണ്ടായിരുന്ന സഹപ്രവർത്തനായ അഹറോനും മിറിയാമിനും അമർഷമുണ്ടായി. മിറിയാം മോശയ്ക്കെതിരെ ദുഷിച്ച് പറഞ്ഞു. എന്താണ് അതിനെ തുടർന്നുണ്ടായ സംഭവഗതികൾ നിങ്ങൾ വായിച്ചിട്ടില്ലേ? അതിനെ തുടർന്ന് ദൈവം ഇടപെട്ടു. ദൈവം അവരെ വിളിച്ചു. ദൈവം ചോദിച്ചു, ഞാൻ നേരിട്ട് സംസാരിക്കുന്ന എൻ്റെ ദാസനായ മോശപ്രവാചകനെക്കുറിച്ച് ദുഷിച്ച് സംസാരിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് ഭയപ്പെട്ടില്ല? എൻ്റെ ദാസനായ മോശപ്രവാചകനെക്കുറിച്ച് ദുഷിച്ച് സംസാരിക്കാൻ നിങ്ങൾ എന്തുകൊണ്ട് ഭയപ്പെട്ടില്ല? മിറിയാമിൻ്റെ മേൽ കുഷ്ഠരോഗം ഇറങ്ങി വ്യാപരിച്ച് മിറിയാം കുഷ്ഠരോഗിയായി മാറി. അവളെ പാളയത്തിന് പുറത്തിരുത്തി. ബൈബിളിൽ നാം വായിച്ചിട്ടില്ലേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
ജസബൽ ആഹാബ് ദമ്പതികൾ, ആഹാബ് രാജാവും ജസബൽ രാജ്ഞിയും ഏലിയായെ കഠിനമായി വെറുത്ത് നാബോത്തിന്റെ മുന്തിരിത്തോട്ടത്തെ ചൊല്ലി ആഹാബ് കാണിച്ച കുൽസിത മാർഗങ്ങളെ ഏലിയ നഗശികാന്ത ദൈവസന്നിധിയിൽ നിന്ന് ശാസിച്ചപ്പോൾ ആഹാബും ഏലിയായി ആഹാബും ജസബലും ഏലിയായെ വെറുത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏലിയായെ വെറുത്തെങ്കിലും ആഹാബിൻ്റെയും ജസബലിൻ്റെയും മേൽ ദൈവത്തിൻ്റെ വചനം വ്യാപരിച്ച് അവരുടെ രക്തമല്ലേ പെരുവഴിയിൽ വെച്ച് നായ്ക്കൾ നക്കി കുടിച്ചത്. രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകത്തിൽ 22-ാമത്തെ അധ്യായത്തിൽ അവസാനത്തെ വചനങ്ങളിൽ നമുക്ക് ഈ രംഗങ്ങൾ കാണാം. 1 രാജാക്കന്മാർ 22-ാം അധ്യായം 34 മുതൽ 40 വരെ വാക്യങ്ങൾ. ദൈവജനത്തെ വെറുത്ത ഹാമാൻ എന്ന ദുഷ്ടൻ അഹസ്വേരോസ് രാജാവിൻ്റെ കാലത്ത്, മർദ്ദക്കായുടെ കാലത്ത് ഇസ്രായേൽ വംശത്തെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടി കുൽസിതത നീക്കങ്ങൾ നടത്തിയത് നിങ്ങൾ ബൈബിളിൽ വായിച്ചിട്ടില്ലേ? മർദ്ദക്കായ്ക്ക് വേണ്ടി കഴുമരം ഒരുക്കുകയും ഇസ്രായേൽ ജനം മുഴുവനും വേണ്ടി അവരുടെ സമ്പൂർണ്ണ നാശത്തിനുള്ള വിളംബരം അധികാരപത്രം രാജാവിൽ നിന്ന് വാങ്ങി അങ്ങനെ രാജ്യം മുഴുവൻ വിളംബരം ചെയ്യുകയും ചെയ്ത ഹാമാനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടില്ലേ? ദൈവജനത്തെ വെറുത്തവൻ, മർദ്ദക്കായിയോട് കഠിനമായ വെറുപ്പുണ്ടായിരുന്ന ഹാമാൻ, അവനെന്താണ് സംഭവിച്ചത്? ദൈവവചനത്തിൻ്റെ ശക്തി അവൻ്റെ മേൽ വ്യാപരിച്ച് മർദ്ദക്കായിക്ക് വേണ്ടി അവൻ ഒരുക്കിയ കൊലമരത്തിൽ അവനെ തന്നെ തൂക്കിയിട്ടില്ലേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ദൈവം ഇന്നും ജീവിക്കുന്നുണ്ട്. ആ ദൈവത്തിൻ്റെ വചനം ഇന്നും ജീവിക്കുന്നുണ്ട്. വീണ്ടും വിശുദ്ധലിഖിതങ്ങളിൽ രാജാക്കന്മാരുടെ 2-ാം പുസ്തകത്തിൽ 2-ാമത്തെ അധ്യായത്തിൽ 23 മുതലുള്ള വാക്യങ്ങൾ. ഏലീഷ പ്രവാചകൻ ഒരു പട്ടണത്തിൽ നിന്ന് മറ്റൊരു പട്ടണത്തിലേക്ക് പോകുമ്പോൾ പട്ടണത്തിൽ നിന്ന് വന്ന ബാലന്മാർ അവനെ പരിഹസിച്ച്, കഷണിത്തലയാ അവനെ പരിഹസിച്ച് എന്തുണ്ടായി? 42 കുട്ടികൾ പിച്ചി ചീന്തപ്പെട്ടില്ലേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബാലികാബാലന്മാരാണെങ്കിലും യുവതി യുവാക്കന്മാരാണെങ്കിലും കുടുംബനാഥന്മാരാണെങ്കിലും ഭരണകർത്താക്കളാണെങ്കിലും ഉദ്യോഗസ്ഥന്മാരാണെങ്കിലും ആരാണെങ്കിലും ആത്മീയ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും ഒരു കാര്യത്തിൽ ശ്രദ്ധ വെക്കണം. ദൈവം അംഗീകരിച്ചവരെ, ദൈവം വേർതിരിച്ചവരെ, നീതിമാന്മാരെ ദോഷിക്കരുത്, നീതിമാന്മാരെ പുച്ഛിച്ച് സംസാരിക്കരുത്, അവരെ അവഹേളിച്ച് അപഹസിച്ച് നിന്ദിച്ച് ഇല്ലാവചനങ്ങൾ പറഞ്ഞ് അവരെ തേജോവധം ചെയ്യുന്നത് ദൈവം നിരോധിച്ചിരിക്കുന്നു. അതിന് പ്രത്യാഘാതം ഉണ്ടാകുക തന്നെ ചെയ്യും. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 12-ാം അധ്യായത്തിൽ 3-ാമത്തെ വാക്യം, ദൈവം അബ്രാഹാമിനെ വിളിച്ച് പറഞ്ഞു, നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാനും അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവനെ ഞാനും ശപിക്കും. സംഖ്യയുടെ പുസ്തകത്തിൽ 16-ാം അധ്യായം 1-35 വാക്യങ്ങൾ, മോശയും അഹരോനും ദൈവജനത്തെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ കോറഹ്, അബീറാം, ദാത്താൻ തുടങ്ങിയ ചെറു നേതാക്കന്മാർക്ക് മോശയുടെയും അഹരോൻ്റെയും നടത്തിപ്പിൽ ദേഷ്യമുണ്ടായി, അമർഷമുണ്ടായി, അവരെ ഉൾക്കൊള്ളാൻ പറ്റാതെയായി, അവരോട് വിമത സ്വഭാവം കാണിച്ച് മല്ലടിക്കുന്ന മത്സരികളായി അവർ മാറി. അവർ പറഞ്ഞു, ഇവരുടെ മേൽ മാത്രമാണോ പരിശുദ്ധാത്മാവുള്ളത്? ഞങ്ങളുടെ മേലും പരിശുദ്ധാത്മാവില്ലേ? ജനം ഒന്നൊഴിയാതെ എല്ലാവരും വിശുദ്ധരാണ്, എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവുണ്ട് എന്ന് പറഞ്ഞ് അവർ മോശയോടും അഹരോനോടും പറഞ്ഞു, നിങ്ങൾ എന്തിന് നേതാക്കന്മാരായി ചമയുന്നു, ഞെളിയുന്നു എന്ന് പറഞ്ഞ് അവരെ ദുഷിച്ച് സംസാരിച്ച് അവർ പറഞ്ഞപ്പോൾ അനുസരിക്കാൻ അവർ വിമുഖത കാണിച്ച് അവർ പറഞ്ഞ വാക്കുകളുടെ കുറ്റം കണ്ടുപിടിച്ച് അവരെ എതിർക്കാനും ദുഷിക്കാനും അവരുടെ ബുദ്ധി അവർ ഉപയോഗിച്ച് അവർ ജനത്തെ സംഘടിപ്പിച്ചു, ജനനേതാക്കന്മാരെ തിരിച്ചു. ഇപ്പോൾ ജനങ്ങളും ജനനേതാക്കന്മാരും ഈ മൂന്ന് വിമതന്മാരുടെ കൂടെ അണിനിരന്നു. മോശയും അഹരോനും നോക്കുമ്പോൾ മോശയും അഹരോനും ഒഴികെ ബാക്കിയുള്ള എല്ലാവരും ഇതാ ഈ വിമതന്മാരുടെ കൊടിക്കീഴിൽ അണിനിരന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവിടെയും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ച് ആരെയാണ് ഞാൻ അംഗീകാരമുദ്ര വെച്ച് അയച്ചിരിക്കുന്നതെന്ന് സകല ജനങ്ങളും അറിയേണ്ടതിന് ദൈവത്തിൻ്റെ ശക്തി അവിടെ വ്യാപരിച്ച് ദൈവത്തിൻ്റെ സമയത്തിൽ ദൈവത്തിൻ്റെ ശക്തി ആ സമൂഹത്തിന് മേൽ വ്യാപരിച്ച് ദാത്താൻ, അബീറാം, കോറഹ് തുടങ്ങിയവരെ ഭൂമി പിളർന്ന് വിഴുങ്ങിക്കളഞ്ഞില്ലേ? 250 നേതാക്കന്മാരെ ആകാശത്ത് നിന്ന് അഗ്നി ഇറങ്ങി ദഹിപ്പിച്ച് കളഞ്ഞില്ലേ? ഇതാണ് സംഖ്യയുടെ പുസ്തകം 16-ാം അധ്യായം 1-35 വരെ വാക്യങ്ങൾ നമ്മൾ കാണുന്നത്. സംഖ്യയുടെ പുസ്തകം 16-ാം അധ്യായം 35-50 വരെ വാക്യങ്ങളിൽ മറ്റൊരു രംഗം കാണാം. ദൈവത്തിൻ്റെ ജനം മുഴുവൻ മോശയ്ക്കും അഹ്റോനും എതിരെ പിറുപിറുത്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ,
അതിനെ തുടർന്ന് ആ സമൂഹത്തിൽ സംഭവിച്ച വലിയൊരു ദുരന്തം നമ്മൾ കാണുന്നുണ്ട്. ഒരു വലിയ മഹാമാരി പിടിപെട്ട് 14,700 പരം ആളുകൾ മരിച്ച് 14,700 പരം ആളുകൾ മരിക്കാൻ തക്കവണ്ണമുള്ള മഹാമാരി സമൂഹത്തിൽ പടർന്നു പിടിച്ച്. അപ്പോൾ മോശയും അഹരോനും കമ്പിഴ്ന്ന് വീണ് ദൈവത്തോട് യാചിച്ചു, ദൈവമേ ജനത്തോട് കരുണ തോന്നണമേ, ദേശത്തോട് കരുണ തോന്നണമേ. അവർ പ്രാർത്ഥിച്ച് അവരുടെ പ്രാർത്ഥന മഹാമാരിയെ അകറ്റിക്കളഞ്ഞു. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ചിന്തിച്ചു നോക്കുക. ബാലികാവാലന്മാരാണെങ്കിലും ജനം മുഴുവനും ആണെങ്കിലും വിമത നേതാക്കന്മാരാണെങ്കിലും സഹപ്രവർത്തകരാണെങ്കിലും മോശയുടെ സഹപ്രവർത്തകരാണ് അഹരോനും മിറിയാമും, ആരാണെങ്കിലും ദൈവത്തിൻ്റെ നീതിമാനെ ദ്വേഷിച്ചാൽ അവന് ശിക്ഷാവിധി ഉണ്ടാകും. അവൻ്റെ മേൽ ഈ എഴുതപ്പെട്ട വചനങ്ങൾ വ്യാപരിക്കും. നോക്കുക, ചിലരുടെ മേൽ കുഷ്ഠം വ്യാപരിച്ചു, ചിലർ മരുഭൂമിയിൽ പാമ്പ് കിടിയേറ്റ് മരിച്ചു, ചിലർ മഹാമാരി പിടിപെട്ട് മരിച്ചു, ചിലരെ ഭൂമി പിളർന്ന് വിഴുങ്ങിക്കളഞ്ഞു, മറ്റു ചിലരെ അഗ്നി ഇറങ്ങി ദഹിപ്പിച്ചു കളഞ്ഞു, ചിലരെ കാട്ടുമൃഗങ്ങൾക്ക് ഇരയായി അവരുടെ ജീവിതം ഒടുക്കേണ്ടി വന്നു. ഒരുപാട് ദുരന്തങ്ങൾ പെയ്തിറങ്ങുന്ന സംഭവമല്ലേ ബൈബിളിൽ നമ്മൾ ഓരോ രംഗത്തും കാണുന്നത്? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവജനത്തെ വെറുത്ത സെന്നാഖരീബ് ചക്രവർത്തിയെ നിങ്ങൾക്ക് അറിയുന്നില്ലേ? അസീറിയയുടെ ഉന്നതനായ ചക്രവർത്തിയായിരുന്നു സെന്നാഖരീബ്. അവൻ വിശുദ്ധനും ദൈവഭയത്തിൽ വ്യാപരിക്കുന്നവനും പ്രാർത്ഥിക്കുന്നവനുമായ ഹെസക്കിയ രാജാവിനെ ദ്വേഷിച്ചു. അതാണ് യെശയ്യാവിന്റെ പുസ്തകത്തിൽ 36-37 അധ്യായങ്ങൾ കാണുന്നത്. ഈ സെന്നാഖരീബ് എന്ന് പറഞ്ഞാൽ മുടി ചൂടാ മന്നൻ, ഈ മഹാനായ ചക്രവർത്തി ലക്ഷക്കണക്കിന് സൈന്യങ്ങളുമായി ചെറു രാജ്യമായ യൂതയാട് ചുറ്റും അണിനിരത്തിയിട്ട് അവിടെ പ്രാർത്ഥിച്ചും ദൈവത്തിൽ ആശ്രയിച്ചും വിശുദ്ധി ജീവിച്ചിരുന്ന ഹെസക്കിയ രാജാവിനെ ദുഷിച്ചു, അവൻ്റെ പ്രാർത്ഥനയെ ദുഷിച്ചു, അവൻ്റെ ദൈവിക മാർഗത്തെ ദുഷിച്ചു, അവൻ്റെ പ്രാർത്ഥന കാര്യമില്ലാത്ത പ്രാർത്ഥനയായി പറഞ്ഞു, അവനെ കപടഭക്തനായി ചിത്രീകരിച്ചു, അവനെ അപഹസിക്കുകയും തേജവധം ചെയ്യുകയും ചെയ്തു. പക്ഷേ ദൈവം ആരുടെ കൂടെയെന്ന് ദൈവം തെളിയിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചു. 185,000 പട്ടാളക്കാരെ ഒരു രാത്രി കൊണ്ട് അടിച്ചു വീഴ്ത്തിയില്ലേ? ഈ സെന്നാഖരീബ് ചക്രവർത്തി സ്വന്തം രാജ്യത്ത് പോയി മിണ്ടാതെ പാർത്തപ്പോൾ അവൻ്റെ രണ്ട് പുത്രന്മാർ അവനെ കുത്തിമലർത്തിയില്ലേ? അതാണ് യെശയ്യാവിന്റെ പുസ്തകം 36-37 അധ്യായങ്ങളിൽ വായിക്കുന്നത്. സ്വന്തം മക്കളുടെ കൈകൾ കൊണ്ട് സെന്നാഖരീബ് കുത്തിപ്പിളർക്കപ്പെട്ട്. പ്രൈസ് ദി ലോർഡ്, ഹല്ലേലൂയ. അവൻ്റെ ശത്രു അവൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തെ ദുഷിക്കുക, ദൈവത്തിൻ്റെ നാമത്തെ ദുഷിക്കുക എന്നതുപോലെ തന്നെ ഗൗരവമുള്ള ഒരു സംഗതിയാണ് പ്രാർത്ഥിക്കുന്നവരെ ദുഷിക്കുക. അത് ഒരു ക്രിസ്ത്യൻ പ്രവർത്തകനാണെങ്കിലും, ഒരു ജീസസ് യൂത്ത് പ്രവർത്തകനാണെങ്കിലും, അത് ഒരു സഭാ മേലധ്യക്ഷനാണെങ്കിലും, ഒരു വൈദികനാണെങ്കിലും, ഒരു അൽമായ ശുശ്രൂഷകനാണെങ്കിലും, പ്രാർത്ഥനാ ഗ്രൂപ്പ് അംഗത്തെ ആണെങ്കിലും, തെറ്റ് തന്നെയാണ്. ഹല്ലേലൂയ. ഇത് ആര് ചെയ്താലും തെറ്റ് തന്നെയാണ്. ഇടവകയിൽ പ്രവർത്തിക്കുന്ന പ്രാർത്ഥനാ ഗ്രൂപ്പ് അംഗങ്ങളെ വൈദികർ ദുഷിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഇടവകയിൽ പ്രാർത്ഥിക്കുന്ന അംഗങ്ങളെ സിസ്റ്റേഴ്സ് ദുഷിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. കുടുംബത്തിൽ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാരെ മക്കൾ വെറുക്കുകയോ, പ്രാർത്ഥിക്കുന്ന മക്കളെ മാതാപിതാക്കന്മാർ ഇകഴ്ത്തുകയോ, പ്രാർത്ഥിക്കുന്ന ജീവിത പങ്കാളിയെ പുച്ഛിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ കുടുംബങ്ങളിൽ അരങ്ങേറുന്ന ഒരു തെറ്റാണത്. സമൂഹത്തിൽ പ്രാർത്ഥനയിലും ദൈവത്തിലും ശരണം വെച്ച് ജീവിക്കുന്ന തിരുസഭയുടെ മക്കളെ, സഭാ മേലധ്യക്ഷന്മാരെ, സഭയുടെ അതിധന്യരായ ശ്രേഷ്ഠന്മാരെ നിന്ദിക്കുകയും അപഹസിക്കുകയും തേജവധം ചെയ്യുകയും ചെയ്യുന്ന ആര് തന്നെയാണെങ്കിലും, അത് രാഷ്ട്രീയ നേതാക്കന്മാരാകട്ടെ, ഭരണകർത്താക്കളാകട്ടെ, ഉദ്യോഗസ്ഥന്മാരാകട്ടെ, സഹപ്രവർത്തകരാകട്ടെ, കീഴധികാരികളാകട്ടെ, ആരുമാകട്ടെ, അങ്ങനെ ചെയ്യുന്നെങ്കിൽ അത് ഒരു കീട സ്വഭാവമാണ്. അത് ഈ സമൂഹത്തിന് ദുർമാതൃകയാണ്. വലിയ പാപകരമായ ഒരു ചെയ്തിയാണ് സമൂഹത്തിൽ അരങ്ങേറുന്നത് എന്ന് ദൈവവചനത്തെ ആസ്പദമാക്കി നിങ്ങളോട് ഞാൻ പറയുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്താണ് ഈ കാലഘട്ടത്തിൽ വിശ്വാസികളോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആവശ്യപ്പെടുന്നത്? നിങ്ങൾ ഇങ്ങനെയുള്ളവരെ വിട്ട് പുറത്തു വരിക. ഇങ്ങനെയുള്ളവരോട് നിങ്ങൾ കൂട്ടുകൂടരുത്. ഇങ്ങനെയുള്ളവരോട് നിങ്ങൾ സഖ്യം ചേരരുത്. ഇങ്ങനെയുള്ളവരെ വിട്ട് നിങ്ങൾ പുറത്തു വരിക. യൂദാസ് ലീഹ എഴുതിയ ലേഖനത്തിലെ 20-ാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പരിശുദ്ധാത്മാവിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ പവിത്രമായ വിശ്വാസത്തിൽ നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുവിൻ. പ്രിയ കുഞ്ഞുങ്ങളെ, യുവതി യുവാക്കന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ ജോലി ചെയ്യാൻ പോകുന്നിടത്ത്, നിങ്ങൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ മേഖലകളിൽ,
നിങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്ന പ്രാർത്ഥനാലയങ്ങളിൽ ഇങ്ങനെ ദൈവിക മാർഗത്തിൽ നടക്കുന്ന നീതിമാന്മാരെ ദുഷിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് കൂട്ടുചേരരുത് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായും സ്പഷ്ടമായും പഠിപ്പിക്കുന്നു. നീതിമാന്മാരെ ദ്വേഷിക്കുന്നവർക്ക് ശിക്ഷാവധി ഉണ്ടാകും. സങ്കീർത്തനം 34:21. ഈ നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഓ സർവശക്തനായ ദൈവമേ, അന്ധകാരാവൃതമായ കാലഘട്ടത്തിൽ, ക്ലേശപൂർണമായ കാലങ്ങളിൽ, നുണയന്മാരും ദുഷ്ടന്മാരും കൊടികുത്തി വാഴുന്ന അന്തരീക്ഷത്തിൽ പവിത്രമായ വിശ്വാസത്തിൽ അഭിവൃദ്ധിപ്പെട്ട് മുന്നോട്ട് പോകുവാൻ അങ്ങയുടെ ദാസീദാസന്മാരെയും സഭയെയും ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കണമേ. തെറ്റിനെ തെറ്റായി മനസ്സിലാക്കാനുള്ള കൃപ പരിശുദ്ധാത്മാവേ സകല മക്കളുടെ മേലും വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവേ, നീതിമാന്മാരെ ദോഷിക്കുന്നവരോടുള്ള കൂട്ടുകെട്ടുകൾ വിച്ഛേദിക്കാനുള്ള അഭിഷേകം നൽകണമേ. ഓ വിശുദ്ധ മാർഗത്തിൽ പരിശുദ്ധാത്മാവിൽ പവിത്രമായ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ച് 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 അഭിവൃദ്ധി പ്രാപിച്ച് മുന്നോട്ട് പോകുവാൻ അങ്ങയുടെ മക്കളുടെ മേൽ ഇപ്പോൾ ഉന്നതമായ ദൈവിക ശക്തി വ്യാപരിക്കട്ടെ കർത്താവേ. വഷളന്മാരും മൂഢന്മാരും കർത്താവേ വചനപ്രകാരമുള്ള നിത്യസത്യ മാർഗത്തിലേക്ക് പിന്തിരിയുമെന്ന് യെശയ്യ 29:24 പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. എന്തെന്നാൽ വെറുപ്പുറുത്തിരുന്നവർ ഉപദേശം സ്വീകരിക്കും, തെറ്റിലേക്ക് വഴുതിപ്പോയവർ നീതിമാന്മാരുടെ മാർഗത്തിലേക്ക് മടങ്ങി വരും. തെറ്റിലേക്ക് വഴുതിപ്പോയവർ നീതിമാന്മാരുടെ മാർഗത്തിലേക്ക് മടങ്ങി വരും. ഈ അഭിഷേകം ദൈവജനത്തിന് മേൽ ഇപ്പോൾ പ്രവഹിക്കട്ടെ കർത്താവേ. യോ ഈ അഭിഷേകം ദൈവജനത്തിന് മേൽ ഇപ്പോൾ പ്രവഹിക്കട്ടെ കർത്താവേ. യെശയ്യ 29:24. തെറ്റിലേക്ക് വഴുതിപ്പോയവർ നീതിമാന്മാരുടെ വിവേകത്തിലേക്ക് മടങ്ങി വരും, പിറുപിറുത്തിരുന്നവർ ഉപദേശം സ്വീകരിക്കും. ഹാലലുയ്യ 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 ഹാലലുയ്യ. ശക്തി വ്യാപരിക്കട്ടെ, ഉണർവ് വ്യാപരിക്കട്ടെ, വിശുദ്ധി വ്യാപരിക്കട്ടെ, ദൈവഭക്തി വ്യാപരിക്കട്ടെ, വിശ്വാസ കൃപ വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പ്രൈസ് ദ ലോർഡ്. ദിവ്യകാരുണ്യ രൂപനായ യേശുവേ, ഈ നിമിഷങ്ങളിൽ തിരുസന്നിധാനത്തിങ്കിലേക്ക് കരങ്ങൾ ഉയർത്തി നിലവിളിക്കുന്ന ഓരോ കുടുംബങ്ങളെയും അവിടുന്ന് അത്ഭുത രക്ഷയുടെ പടത്തൊപ്പി അണിയിക്കണമേ കർത്താവേ. ഓരോ രോഗികളെയും സൗഖ്യത്തിൻ്റെ തൈലം കൊണ്ട് അവിടുന്ന് പൂശണമേ കർത്താവേ. ഓരോ തളർന്ന മനസ്സുകളെയും അവിടുന്ന് ആനന്ദത്തിൻ്റെ മേലങ്കി പുതപ്പിക്കണമേ കർത്താവേ. കരങ്ങൾ ഉയർത്തി ഓരോരുത്തരും അവരവരുടെ വേദനകൾ സമർപ്പിച്ച് യേശുവിനെ ഉറക്കെ വിളിക്കട്ടെ. ഹാലലുയ്യ ഹാലലുയ്യ ഹാലലുയ്യ. കർത്താവേ അവിടുന്ന് സുഖപ്പെടുത്തണമേ, യേശുവേ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈശോയെ, ലോകത്തിലെ ലക്ഷോപലക്ഷം ദൈവമക്കളുടെ മേൽ ഇത് കണ്ടുകൊണ്ട് ഇപ്പോൾ ഈ തിരുസന്നിധാനത്തെങ്കിൽ കരങ്ങൾ ഉയർത്തി നിലവിളിക്കുന്ന ലക്ഷോപലക്ഷം മക്കളുടെ മേൽ അത്ഭുത സൗഖ്യം നിറയട്ടെ, അത്ഭുത അഭിഷേകം നിറയട്ടെ, അത്ഭുത രോഗശാന്തികൾ സംഭവിക്കട്ടെ, അത്ഭുത വിടുതലുണ്ടാകട്ടെ, അന്ധകാരങ്ങൾ മാറിപ്പോകട്ടെ, കടബാധ്യതകളുടെ ദൈവശക്തി വ്യാപരിക്കട്ടെ, ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ. മന്ത്രവാദം, കൂടോത്തരം, ക്ഷുദ്രവിദ്യ, ആഭിചാര പ്രവർത്തനങ്ങൾ, ഇവയുടെ എല്ലാ ആധിപത്യ ശക്തികളെയും നസ്രയനായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ബന്ധിച്ചു കെട്ടി ആട്ടിപ്പായിക്കുന്നു വിട്ടുപോകട്ടെ. ഹാലലുയ്യ ഹാലലുയ്യ ഹാലലുയ്യ. യേശുവേ ആരാധന, അത്ഭുതങ്ങൾ അത്ഭുതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സംഭവിക്കട്ടെ കർത്താവേ. മനം തകർന്നിരിക്കുന്നവർക്ക് പുതുശക്തി ലഭിക്കട്ടെ കർത്താവേ. നിരാശകൾ വിട്ടുപോകട്ടെ, ആത്മഹത്യ ചിന്തകൾ യേശുനാമത്തിൽ നിർവീര്യമാകട്ടെ. ഹാലലുയ്യ.